രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഒന്ന് ഇതേപോലെ പറഞ്ഞുതരും. എനിക്കത് കിട്ടിയില്ല. പറഞ്ഞുതരാലോ. ഇന്നലത്തെ ക്വസ്റ്റ്യൻ 2, മന്ത്രം 2, 3. ഒരു മിനിറ്റ് ഞാൻ എടുക്കട്ടെ. മന്ത്രം എത്രാമത്തെ മന്ത്രം? 1, 2, 3. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. 9 മണിക്കായിരുന്നു എല്ലാവരും കുറഞ്ഞത്. ക്ലാസ്സില് വളരെ കുറവാണ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 5 വരെയുള്ള മന്ത്രം നമ്മൾ എടുത്തു. 6ഉം 7ഉം 8ഉം ആണെന്ന് എടുക്കേണ്ടത്. 3 ഒരു ഒറ്റ ഇതിൽ പറയേണ്ട മന്ത്രാണുങ്ങളായതുകൊണ്ടാണ് അത് 3 എടുക്കേണ്ടി വരുന്നത്. ഇടയ്ക്ക് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റണില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നിൽക്കാം. അപ്പൊ ആദ്യം എടുത്തിട്ട് ക്വസ്റ്റ്യൻസ് നോക്കിയാൽ പോരെ, അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ നോക്കാം. നമുക്ക് 2 മന്ത്രം എടുത്തിട്ട് ഒന്ന് ക്വസ്റ്റ്യൻ നോക്കിയിട്ട് തന്നെ ക്ലാസ് തുടങ്ങി അങ്ങനെ ചെയ്യാം. അപ്പൊ ഒന്ന് റിഫ്രഷ് ആവുമല്ലോ എല്ലാവരും. നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. 9 മണിയായില്ലേ സമയം ഇപ്പൊ തന്നെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ 6ാമത്തെ മന്ത്രം, 6ഉം 7ഉം 8ഉം ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് ഇവിടെ. എങ്ങനെയാ പറയുന്നത് അതില്? 6ാമത്തെ മന്ത്രത്തില് ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. മന്ത്രം 6. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തഥോ ന വിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യോവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തഥോ ന വിജുഗുപ്സതേ. അതായത് ഇതില് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിട്ട് കാണുന്ന വ്യക്തിക്ക് ഒന്നിനെയും വെറുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് ഏതൊരു വ്യക്തിയാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നത്, എല്ലാതും ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ, എല്ലാ ജീവാത്മാക്കളെയും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നത് ആരാണോ, എല്ലാരിലും ഏതൊരുവനാണോ സർവ്വതിലും ഭഗവാനെ ദർശിക്കുന്നത്, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അതായത് എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന വ്യക്തി, എല്ലാതും ഭഗവാനുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ സാധിക്കുന്ന വ്യക്തി, എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്ന കാണുന്ന വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അതാണ് 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് ഏതൊരു കാര്യം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുന്ന വ്യക്തി, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്ന വ്യക്തി, എല്ലാം ഭഗവാന്റെ അംശമാണെന്ന് കാണുന്ന വ്യക്തി, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അതാണ് എന്ത് 6ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. എളുപ്പല്ലേ? അതായത് എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാം, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കാം, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്നറിയാം. അങ്ങനെയുള്ള വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് ഏത് പറയുന്നത്, ഈ 6ാമത്തെ ഉപദേശത്തില് പറയുന്നത്. മനസ്സിലായോ? ഇത് മഹാഭാഗവതത്തെ കുറിച്ചുള്ള വിവരണമാണ്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട് എല്ലാം കാണുന്ന വ്യക്തിത്വം, കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ട്, അവൻ എല്ലാറ്റിനും പിന്നിലുണ്ട്, അവൻ ആരെയും വെറുക്കുന്നില്ല, ഉത്കണ്ഠയിലോ മായയിലോ അല്ല. അപ്പൊ അതായത് ഇവിടെ പറഞ്ഞത് ഭഗവാനുമായി ബന്ധപ്പെടുത്തി എല്ലാം കാണാം, എല്ലായിടത്തും ഭഗവാനെ കാണാം, എല്ലാറ്റിലും ഭഗവാനെ കാണാം. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒന്നിനെയും വെറുക്കാൻ സാധിക്കില്ല. കാരണം ആ വ്യക്തി കാണുന്നത് എന്താണ്? ഭഗവാനെയാണ് കാണുന്നത് എല്ലാത്തിലും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് മായ ഉണ്ടാവില്ല, ഉത്കണ്ഠ ഉണ്ടാവില്ല, ആരെയും വെറുക്കുന്നുണ്ടാവില്ല എന്നാണ് പറയുന്നത്.
3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് പറയുന്നതാണ്. നമുക്ക് പഠിച്ച കാര്യം തന്നെയാണിത്. ഒന്ന് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമം ജപിച്ച് തുടങ്ങിയിട്ടുള്ളവരാണ് കനിഷ്ഠ ഭക്തന്മാര്. ഭഗവാന്റെ നാമം ജപിക്കുന്നു. പിന്നെ എന്താണ്? ഭഗവാന്റെ സാന്നിധ്യം ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നവരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാര്. പിന്നെ ബാഹ്യമായ വസ്തുക്കളിൽ, ബാഹ്യമായ ഘടകങ്ങൾ, ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തിയുള്ളവരായിരിക്കും. ദ്രവ്യം മാത്രം കാണുന്നു. ദ്രവ്യം മാത്രം കാണാൻ വെച്ചാല് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ, എന്താണ് പറയാ, ഭൗതികമായിട്ടുള്ള സുഖങ്ങള്, പൈസ അല്ലാതെ നമ്മൾ പറയില്ലേ ഭൗതിക, ഇപ്പൊ വീട്, അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ ദ്രവ്യം വസ്തുക്കൾ വേണം, അങ്ങനത്തെ കാര്യങ്ങൾ വേണമെന്ന് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ഒരു ആഗ്രഹം, അങ്ങനെയുള്ളവരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാര്. മൃദുവും വഴക്കമുള്ളതായ വിശ്വാസം, മറ്റുള്ളവര് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചതിലേക്ക് പോകാനായിട്ട് പോകുന്നവരായിരിക്കും. അതായത് വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിട്ട് അതിലേക്ക് പോകും. അതാണ് അവരുടെ വിശ്വാസം എന്ന് പറയുന്നത്. ശാസ്ത്രങ്ങളെ കുറിച്ച് ശരിയായ പരിചയം ഉണ്ടാവില്ല. ആദ്യത്തെ ദീക്ഷ, അതായത് ഭഗവാന്റെ നാമം ജപിക്കുന്ന ദീക്ഷ, ഭഗവാന്റെ നാമം ജപിക്കുന്നവരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയുന്നത്. മധ്യമ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? ഹരിനാമ ദീക്ഷ സ്വീകരിച്ച ചെയ്യുന്നവര്. പിന്നെ അത് മാത്രമല്ല നമുക്കറിയാം ഓരോരുത്തരെയും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവര്. അതായത് ഭക്തന്മാരുടെ സൗഹൃദത്തോടെ, നിരപരാധികളോട് കരുണയോടും ഈർഷ്യാലുക്കളെ ഒഴിവാക്കിക്കൊണ്ടും ഭഗവാനോട് ഭക്തിയോടു കൂടി സേവനം ചെയ്യുന്നവരാണ് ആര്? മധ്യമാധികാരികള്. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നവരാണ്. ഭഗവാനിലും ശാസ്ത്രങ്ങളിലും ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. നിരന്തരം നാമം ജപിക്കുന്നവരാണ് ആര്? മധ്യമാധികാരികള്. ഉത്തമാധികാരി എന്ന് പറയുന്നത് വ്യതിചലിക്കാത്ത ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണ് ആര്? ഉത്തമാധികാരി. വിമർശന പ്രവണതയിൽ നിന്ന് മുക്ത, ആരെയും വിമർശിക്കാത്തവരാണ്. മറ്റുള്ളവരുടെ ദോഷങ്ങൾ കാണാത്ത, നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചില്ലേ, മറ്റുള്ളവരുടെ ദോഷങ്ങളൊന്നും കാണാത്തവനാണ് ആര്? ഉത്തമാധികാരി. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. ആ ജീവജാലങ്ങളിലെല്ലാം ഭഗവാനെ കാണുന്ന വ്യക്തിയായിരിക്കും. ആത്മാവിനെ, അതായത് ആ ആത്മാവിനെ മാത്രം കാണുന്നു. ആ ശരീരം എന്ന് പറയുന്നത് നശിക്കുന്നതാണ്, ഇത് സ്ഥിരമായിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കി താൻ ആത്മാവാണ് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി. ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസമാണ്. പിന്നെ ആത്മാരാമനാണ്. സ്വയം സന്തോഷം, സ്വയം രമിക്കുന്നവനാണ് ആത്മാരാമൻ. ആത്മാവിൽ സന്തോഷം കണ്ടെത്തുന്നവനാണ്. മറ്റുള്ളവരെ ജപിക്കാൻ പ്രേരിപ്പിക്കുന്നവനും എല്ലാവരെയും ഉയർത്തുന്നവനുമാണ്. ഒരു ഗുരു ആവാൻ യോഗ്യതയുള്ള വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. ഇത് പറയേണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല ഇത്. മധ്യമാധികാരി, ഉത്തമാധികാരി, കനിഷ്ഠാധികാരി, ഇതാണ് 3 തരത്തിൽ നമ്മൾ പഠിച്ചത്. അപ്പോ ഒരു ഉത്തമാധികാരികളെ അനുകരിക്കുന്നവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അവഗണിക്കുക. നിങ്ങൾ അവരോട് പ്രചാരണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവരോട് അസൂയപ്പെടുന്നുവെന്ന് അവർ ചിന്തിച്ചേക്കാം. നിങ്ങൾ അവരെ അവഗണിക്കുകയാണെങ്കിൽ തങ്ങൾ അത്ര പുരോഗമിച്ചിട്ടില്ലെന്ന് അവർ മനസ്സിലാക്കിയേക്കാം. അപ്പോൾ ഉത്തമാധികാരികളെ അനുകരിക്കുന്നവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മള് ഉത്തമാധികാരികളായിട്ടുള്ള ഗുരുക്കന്മാരാണ് ഉത്തമാധികാരികൾ. അവരെ നമ്മൾ അനുകരിക്കല്ല വേണ്ടത്. നമ്മൾ എന്താ വേണ്ടത്? അവരെ പിന്തുടരാണ് വേണ്ടത്. അവരെ പാത പിന്തുടരാണ് നമ്മൾ വേണ്ടത്. അവരെ അനുകരിക്കല്ല വേണ്ടത്. അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ അവഗണിക്കണം. കാരണം അവരോട് നമ്മൾ പറയുകയാണെങ്കിൽ അവരെന്ത് പറയും? പ്രചാരണം ചെയ്യുകയാണെങ്കിൽ അവർ അസൂയപ്പെട്ടുന്നു എന്ന് ചിന്തിക്കാം. അവഗണിക്കുകയാണെങ്കിൽ അവരത്ര പുരോഗമിച്ചിട്ടില്ലെന്ന് അവർ മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ളവരെ അവഗണിക്കുകയാണ് വേണ്ടത്. അനുപശ്യതി, അനു എന്ന് പറഞ്ഞ പിന്തുടരുക, പശ്യതി എന്ന് പറഞ്ഞ ദർശിക്കുക. അതായത് അനുപശ്യതി എന്ന് പറഞ്ഞാല്, അനു എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞു? പിന്തുടരണം. ആചാര്യന്മാരെ പിന്തുടരാണ് വേണ്ടത്. പശ്യതി എന്ന് പറഞ്ഞാല് ദർശിക്കുക. ശാസ്ത്ര ചക്ഷുഷ, അതായത് ചെവികളിലൂടെ കാണുക. നമ്മള് ചെവികളിലൂടെ കാണുക, ശ്രവിച്ച് നിരീക്ഷിക്കുക, കാഴ്ച വികസിപ്പിക്കുക. അതുള്ളവരെ പിന്തുടർന്ന് അവർക്ക് ലഭിച്ച ആശയങ്ങളും അറിവുകളും അംഗീകരിക്കുക. അതായത് നമ്മളൊരു ആചാര്യനെ, ഗുരുവിനെ പിന്തുടരണം എന്നുള്ളതാണ് ഇതിന് അർത്ഥമാക്കുന്നത്. അനുപശ്യതി എന്ന് പറഞ്ഞാല് അതാണ് പറയുന്നത്. നമ്മൾ ആചാര്യന്മാരെ, ഗുരുക്കന്മാരെ നമ്മൾ പിന്തുടരണം. അനുകരിക്കല്ല വേണ്ടത്, പിന്തുടരാണ് വേണ്ടത്. വസ്തുക്കളെ നഗ്ന നേത്രങ്ങളാൽ കാണാൻ ശ്രമിക്കുന്ന രീതിയല്ല വേണ്ടത്. മറിച്ച് ഉയർന്ന ദർശനമുള്ള പൂർവിക ആചാര്യന്മാരെ
പിന്തുടരുകയാണ് വേണ്ടത്. പൂർവിക ആചാര്യന്മാരെ പിന്തുടരാണ് വേണ്ടത്. അല്ലാതെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ ശ്രമിക്കുന്ന രീതിയല്ല നമുക്ക് വേണ്ടത്. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമാവുകയില്ല. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. ഇതാണ് ശബ്ദബ്രഹ്മൻ. വെളിപാട് ആചാര്യന്മാരുടെയും ശാസ്ത്രങ്ങളിലെയും വചനം സമാനമാണ്. അപ്പോൾ ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് എന്ത് സാധിക്കില്ല? ശരിയായ ദർശനം സാധ്യമാവുകയില്ല. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം എന്താണത്? ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ് എന്ത്? ഏറ്റവും ഉന്നതമായിട്ടുള്ള പ്രഭവസ്ഥാനം എന്ന് പറയുന്നത്. ഇതാണ് എന്ത്? ശബ്ദബ്രഹ്മൻ എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ ശബ്ദ ബ്രഹ്മൻ എന്ന് പറയുന്നത് അത് വെളിപാട്. അതായത് ആചാര്യന്മാരുടെയും ശാസ്ത്രങ്ങളുടെയും വചനം എന്താണ്? ഇതിന് തുല്യമാണ്. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്കും ശരിയായ ദർശനം സാധ്യമാവില്ല. ഉന്നതമായിട്ടുള്ള സ്രോതസ്സുകളിൽ നിന്നുള്ള അറിവ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞ ആചാര്യന്മാരുടെയും ശാസ്ത്രങ്ങളുടെയും വചനത്തിന് തുല്യമാണ്. അതായത് ഭഗവാൻ പറഞ്ഞതാണ്, ഭഗവാൻ പറയുന്നതാണ് ആര് പറയുന്നത്? ആചാര്യന്മാര് പറയുന്നത്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഒന്നാണ്. അപ്പൊ നമ്മളെ ഉന്നതമായ സ്രോതസ്സുകളിൽ നിന്നുള്ള അറിവ് നേടാതെ ഒരാൾക്കും എന്ത് സാധിക്കില്ല? ശരിയായ ദർശനം സാധ്യമാകുന്നില്ല. അപ്പൊ ഭഗവാനിൽ പ്രവചിക്കപ്പെട്ട ആ ജ്ഞാനം തന്നെയാണ്, അല്ലെങ്കിൽ അരുളി ചെയ്യപ്പെട്ട ആ ജ്ഞാനമാണ് എന്ത്? ഉന്നതമായ ജ്ഞാനം, വൈദിക ജ്ഞാനം, അല്ലെങ്കിൽ ശാസ്ത്രങ്ങളിലും വേദങ്ങളിലും പറഞ്ഞിരിക്കുന്ന ജ്ഞാനം. അതാണ് ആരും പറയുന്നത്? ആചാര്യന്മാരും ശാസ്ത്രങ്ങളിലും പറയുന്നതും ഇത് തന്നെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത്രയുള്ളൂ നമ്മുടെ 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഏതൊരു വ്യക്തിയാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും കാണുന്നത്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായി കാണുന്നത്, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കുന്നത്, ആ വ്യക്തി എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞത്? ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ 6ാമത്തെ മന്ത്രത്തില് കണ്ടത്. മനസ്സിലായോ 6ാമത്തെ മന്ത്രം? മെയിനായിട്ട് അത് മാത്രമേ ഉള്ളൂ. ബാക്കി അറിയാവുന്ന പോയിന്റ്സ് ആണ്. നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചതാണ് 3 അധികാരികളെ കുറിച്ചും. പിന്നെ അതിലില്ല. അടുത്തത് 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനിതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. അടുത്തത് ഇവിടെ എന്താ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗമായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായിട്ട് വീക്ഷിക്കുന്നവൻ. അപ്പൊ എല്ലാ ജീവജാലങ്ങളും എങ്ങനെയാണ്? ഗുണപരമായിട്ട് ഭഗവാന് തുല്യമാണ്. നമുക്കറിയാം ഗുണത്തില് തുല്യമാണ്, അളവിലാണ് വ്യത്യാസം. ഭഗവാനും ജീവാത്മാക്കളും തമ്മില് ഗുണത്തില് തുല്യം, അളവിൽ വ്യത്യാസം. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാനും ഗുണത്തില് തുല്യമാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? അപ്പൊ അയാൾക്ക് എന്തുണ്ടാവില്ല? മായയും ഭയവും ഉണ്ടാവില്ല. കാരണം അയാൾക്ക് എന്തറിയാം? ജീവാത്മാവും ഭഗവാനും ഗുണത്തില് തുല്യരായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ആര്? ശരിയായ ജ്ഞാനം നേടിയവൻ. അപ്പൊ ശരിയായ ജ്ഞാനം നേടിയ വ്യക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കള് ഭഗവാനും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യരാണ് എന്ന് മനസ്സിലാക്കുന്നവനാണ് ശരിയായ ജ്ഞാനം നേടിയവൻ. അയാൾക്ക് മായ എന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാൻ മായയും ഭയവും അയാൾക്ക് അനുഭവപ്പെടേണ്ടതായിട്ട് വരുന്നില്ല. ഇതാണ് എന്തിൽ പറയുന്നത്? 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 6ാമത്തിൽ പറഞ്ഞത് എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്, എല്ലാവരിലും ഭഗവാനെ കാണുന്നു, ഭഗവാനില് എല്ലാവരെയും കാണുന്നു, അല്ലെ? എല്ലാവരിലും ഭഗവാനെ കാണുന്നു, പിന്നെ ഭഗവാന്റെ അംശമായിട്ടും കാണുന്നു, പിന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നു. അങ്ങനെയുള്ളവരാണെന്ത്? അങ്ങനെയുള്ളവര് ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ 6ൽ കണ്ടത്. 7ാമത്തിൽ പറയുന്നത് എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? മായയോ ഭയമോ ഒന്നും അനുഭവം ഉണ്ടാവില്ല. അതാണ് ഏതിൽ പറയണത്? 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ 7ാമത്തെ മന്ത്രം?
മുകളിൽ ചർച്ച ചെയ്ത മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയില്ല. നമുക്കറിയാം, കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ ആ അധികാരിക്ക് ഒന്നും അറിയില്ല, ഒരു ഭക്തൻ, കനിഷ്ഠ ഭക്തൻ എന്ന് പറഞ്ഞാൽ. പക്ഷെ മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും എന്ത് സാധിക്കും? ഒരു ജീവാത്മാവിന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാനായിട്ട് സാധിക്കുന്നവരാണ്. അതായത് കുറച്ചും കൂടി ഉയർന്നവരാണ്, അവർക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ കനിഷ്ഠാധികാരിക്ക് ഒന്നും അറിയാനായിട്ട് സാധിക്കില്ല. ഭക്തന്മാര് തന്നെ വേർതിരിച്ചറിയാനായിട്ട് കനിഷ്ഠ ഭക്തന് സാധിക്കില്ല. ഏകത്വം അനുപശ്യത. ഏകത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണങ്ങളിൽ ഏകത്വം. ജീവാത്മാവും ഭഗവാനും ഗുണത്തിൽ തുല്യമാണ്. അതാണ് ഗുണങ്ങളിൽ ഏകത്വം എന്ന് പറയുന്നത്. അനുപശ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? ആധികാരിക വീക്ഷണം നടത്തുന്നവൻ. അതായത് വേദശാസ്ത്രങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ അത് വേദശാസ്ത്രങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് എന്താണ്? എല്ലാ ജീവരാശികളിലും, എല്ലാ ജീവാത്മാക്കളിലും ഏകത്വം ദർശിക്കണമെന്ന് പറയുന്നത്. അതായത് ശാസ്ത്രങ്ങൾ പ്രകാരം എന്താണ്? ഭഗവാനും ജീവാത്മാക്കളും ഗുണത്തില് തുല്യമാണ്. നമ്മള് പറഞ്ഞ ഗുണത്തില് ഭഗവാനും ജീവാത്മാക്കളും തുല്യമാണ്. അപ്പോ ശാസ്ത്രം അഭിപ്രായം അനുസരിച്ച് എന്താ പറയുന്നത്? എല്ലാ ജീവാത്മാക്കളിലും ഏകത്വം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ എല്ലാതും ജീവാത്മാക്കളില് ഏകത്വം ഭഗവാനും ജീവാത്മാവും ഗുണത്തില് തുല്യമാണ് എന്നാണ് ഇവിടെ അനുപശ്യത എന്ന് പറയുന്നത്. അതായത് അനുപശ്യത എന്ന് പറയുന്നത് ആധികാരിക വീക്ഷണം നടത്തുന്നത്. ആധികാരിക വീക്ഷണം നടത്തുന്നവൻ എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഉദാഹരണമായിട്ടുള്ള പറയുന്നുണ്ട്. അതായത് ഇവിടെ പറയുന്നു, എന്നാൽ ഒരു ജീവൻ എല്ലാ വിധത്തിലും ഭഗവാന് സമാനനാണെന്നല്ല ഏകത്വം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ എല്ലാത്തിലും നമ്മളിവിടെ കഴിഞ്ഞ ഇതിൽ പറഞ്ഞത് എന്താണ്? എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിക്കണമെന്ന്, എല്ലാ ജീവാത്മാക്കളിലും ഏകത്വം ദർശിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഏകത്വം എന്ന് പറയുന്നത് ഭഗവാന് സമാനനാണെന്നല്ല അർത്ഥമാക്കുന്നത്. എന്താണ് അർത്ഥമാക്കുന്നത്? മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു. അപ്പൊ ഭാഗവതന്മാർ അല്ലെങ്കിൽ ഭക്തന്മാര് എല്ലാ വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായിട്ട് ദർശിക്കുന്നതുകൊണ്ട്, ഇപ്പൊ എല്ലാതും എന്താണ്? ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളാണ്. എല്ലാ വസ്തുക്കളും ഭഗവാന്റെ അംശമാണ്. എല്ലാം ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു ആര്? ഭക്തന്മാര്. കൃഷ്ണൻ ആത്മീയവും വിഭുവുമാണ്, നാം അണുവാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? വിഭു ആത്മാവാണ്. ആത്മീയമായിട്ടാണ് ഭഗവാൻ വിഭു ആത്മാവാണ്. ജീവാത്മാക്കളാണെങ്കിലോ അണുവാണ്. ഭഗവാൻ വിഭുവാണ്. ജീവഗോസ്വാമി അചിന്ത്യ ഭേദ തത്വം രൂപപ്പെടുത്തി. അചിന്ത്യ ഭേദ തത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സമയം ഭേദവുമാണ് അഭേദവുമാണ്. ഒരേ സമയം തന്നെ ഒരേപോലെയുമാണ്, വ്യത്യാസത്തിലുള്ളതായിട്ടാണ് ആരെ പറഞ്ഞത്? ഭഗവാന് ജീവാത്മാക്കളെയും പറഞ്ഞു. നമ്മളത് പഠിക്കുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അതായത് ഗുണത്തില് ഒരേപോലെയാണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതെങ്ങനെയാണ്? ഒരേപോലെയാണ്, ഭേദമാണ് അഭേദമാണെന്നാ പറഞ്ഞത്. അപ്പൊ ഗുണത്തില് ഒരേപോലെയാണ് ജീവാത്മാക്കളും ഭഗവാനും. പിന്നെന്താ പറഞ്ഞത്? അളവില് വ്യത്യാസമാണ്. അപ്പൊ അവിടെ എന്ത് വരുന്നുണ്ട്? രണ്ടു വരുന്നുണ്ട്, ഭേദവുമാണ് അഭേദവുമാണ്. ഒരേ സമയം വ്യത്യാസമുണ്ട്, വ്യത്യാസം ഇല്ല എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത് ഭഗവാനും ജീവാത്മാവും. അപ്പൊ സമാനനാണ് അല്ലെങ്കിൽ ഏകത്വം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത് എന്തല്ല? ഭഗവാനും ജീവാത്മാക്കളും ഒരുപോലെയാണെന്നല്ല അവിടെ മനസ്സിലാക്കുന്നത്. എന്താണ്? ഭഗവാനും ഗുണത്തില് ഒരേപോലെയാണെന്നാണ് ഇവിടെ പറയുന്നത്. പരമോന്നതനായ പൂർണ്ണത്തിന്റെ ഭഗവാന്റെ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്ക്, അതായത് ജീവാത്മാക്കൾക്കുണ്ട്. എന്നാൽ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല. ജീവാത്മാക്കൾ പരമപുരുഷന്റെ സൂക്ഷ്മാംശമാകയാൽ ഈ ഗുണങ്ങൾ അവയിലും ചെറിയ അളവിൽ കാണുന്നു. അപ്പൊ ഭഗവാന്റെ 80% ഗുണങ്ങളും ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തർക്കും ഭഗവാന്റെ 80% ഗുണങ്ങൾ ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. പക്ഷെ അളവിന്റെ കാര്യത്തില് ഭഗവാനോട് തുല്യരെല്ലാരും. ജീവാത്മാക്കള് ഭഗവാന്റെ അംശമായത് കൊണ്ട് തന്നെ ഗുണങ്ങൾ അവയിലും കാണുന്നു എന്നല്ലാതെ അളവിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഒരേപോലെയല്ല എന്നാണ് ഇവിടെ പറയുന്നത്.
ശക്തിയും ശക്തിമാനും വ്യത്യസ്തരല്ലാത്തത് കൊണ്ട് അവിടെ ഏകത്വ ബോധമുണ്ട്. അപ്പൊ ശക്തിയും ശക്തിമാനും വ്യത്യസ്തരല്ലാത്തത് കൊണ്ട് അവിടെ എന്തുണ്ട്? ഏകത്വ ബോധമുണ്ട്. അതായത് അപഗ്രഥന സൃഷ്ടിയിലൂടെ ചൂടും പ്രകാശവും അഗ്നിയിൽ നിന്ന് ഭിന്നമാണെങ്കിലും ചൂടും പ്രകാശവും മാറ്റി നിർത്തിയാൽ അഗ്നി എന്ന വാക്കിന് തന്നെ അർത്ഥമില്ലാതാകും. അപ്പൊ നമ്മൾ അപഗ്രഥിച്ച് നോക്കിക്കഴിഞ്ഞാല് ചൂടും പ്രകാശവും എങ്ങനെയാണ്? അഗ്നിയിൽ നിന്ന് ഭിന്നമാണ്. അഗ്നിയുടെ ഊർജമാണ് എന്ത്? ചൂടായിട്ടും കിട്ടുന്നത്, പ്രകാശമായിട്ടും കിട്ടുന്നത്. പക്ഷെ നമ്മൾ അപഗ്രഥിച്ച് പഠനം നടത്തി നോക്കിക്കഴിഞ്ഞാൽ ചൂടും പ്രകാശവും അഗ്നിയിൽ നിന്ന് ഭിന്നമാണ്. ഈ ചൂടും പ്രകാശവും മാറ്റി നിർത്തി കഴിഞ്ഞാലോ അഗ്നി എന്ന വാക്കിന് അർത്ഥം തന്നെ ഇല്ലാണ്ടാവും. ചൂടും പ്രകാശവും മാറ്റി നിർത്തി കഴിഞ്ഞാൽ അഗ്നി എന്ന വാക്കിന് തന്നെ അർത്ഥമില്ലാതാവും. പക്ഷെ അത് സംശ്ലേഷിച്ചാലോ ചൂടും പ്രകാശവും അഗ്നിയും എല്ലാം ഒന്ന് തന്നെയാണ്. ഈ അഗ്നിയിൽ നിന്നാണ് എന്ത് വരുന്നത്? ചൂട് വരുന്നതും പ്രകാശവും വരുന്നതും. അതേപോലെ തന്നെയാണ് എന്ത്? ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. ഭഗവാനിൽ നിന്ന് വേറിട്ട് കഴിഞ്ഞാൽ അതിനെന്തില്ല? അതിന് നിലനിൽപ്പില്ല. അപ്പൊ അതിന് നമുക്കറിയാം മായ പിടിക്കുന്നു, അതിന് ബന്ധം വരുന്നില്ല, അത് എല്ലാം മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ അതിന് പറയുന്നത് വ്യത്യാസം അത് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ്? സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. എന്നാൽ രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവനായി അടങ്ങിയ ഉപ്പിന്റെ ഗുണങ്ങളുണ്ട്. നമ്മൾ പറയുന്നതാണ് അല്ലെ, സമുദ്രത്തിലെ ജലം, ഒരു തുള്ളി ജലത്തിലും ഉപ്പുണ്ട്, ആ സമുദ്രത്തിലെ ജലത്തിനും ഉപ്പുണ്ട്. അപ്പൊ രണ്ടിന്റെ ഗുണത്തിൽ എങ്ങനെയാണ്? രണ്ടും ഒരുപോലെയാണ് ഉള്ളത്. രാസഘടനാപരമായി തുള്ളി ജലത്തിന്റെ ഉപ്പിന് സമുദ്രത്തിൽ സമുദ്രത്തിൽ മുഴുവൻ അടങ്ങിയിട്ടുള്ള ഉപ്പിന്റെ അതേ ഗുണങ്ങൾ തന്നെ അതിലും നമുക്ക് ഉണ്ടെന്ന് പറയാം. ഇനി ഇവിടെ തീപ്പൊരി പറയുന്നത്, തീപ്പൊരി ഗുണപരമായി അഗ്നി തന്നെയാണ്, എങ്കിലും വലിപ്പം നോക്കുമ്പോൾ തീപ്പൊരി അഗ്നിയല്ല. അപ്പൊ അഗ്നിയിൽ നിന്ന് വരുന്നതാണ് എന്ത്? തീപ്പൊരി. ആ തീപ്പൊരിക്ക് ആ തീയിന്റെ ഗുണങ്ങൾ എന്തിനുണ്ട്? ആ തീപ്പൊരിക്ക് ഉണ്ട്. പക്ഷെ അതിന്റെ വലിപ്പം നോക്കിയാലോ തീയിന്റെ തീപ്പൊരിന്റെ വലിപ്പം വ്യത്യാസമാണ്. ആ രണ്ടിന്റെ ഗുണങ്ങള് ഒരേപോലെയാണ്. തീയിന്റെ പോലെ തന്നെയാണ് എന്ത്? തീപ്പൊരിയിലുള്ളത്. പക്ഷെ വലിപ്പം നോക്കിക്കഴിഞ്ഞാൽ രണ്ടും വ്യത്യസ്തമാണ്. കുടുംബമോ രാഷ്ട്രമോ അതിലെ അംഗങ്ങൾ വ്യത്യസ്ത വ്യക്തികളാണെങ്കിലും അവർക്ക് ഒരേ താല്പര്യമുണ്ട്. ജീവികൾ ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവരുടെ താല്പര്യങ്ങളും പരമോന്നത സത്തയുടെ താല്പര്യങ്ങളും വ്യത്യസ്തമല്ല. അപ്പൊ അതായത് ഒരു കുടുംബം, രാഷ്ട്രം അല്ലെങ്കിൽ അതിലെ അംഗങ്ങള് വ്യത്യസ്ത വ്യക്തികളാണെങ്കിലും താല്പര്യങ്ങൾ അവരൊക്കെ എന്തായിരിക്കും? ഒരേപോലെ ആയിരിക്കും. ഒരു കുടുംബത്തിലെ എല്ലാവരുടെ താല്പര്യങ്ങളും ഒരേപോലെ ആയിരിക്കും. പക്ഷെ വ്യക്തികള് വ്യത്യസ്തരാണ്. അതേപോലെ തന്നെ ജീവികള് ഒരു പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതുകൊണ്ട് തന്നെ ജീവാത്മാക്കള് ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ താല്പര്യങ്ങളും അവരുടെ താല്പര്യങ്ങളും ഈ ജീവാത്മാക്കളുടെ താല്പര്യങ്ങളും തമ്മില് വ്യത്യസ്തമല്ല. എല്ലാവരുടെ താല്പര്യങ്ങൾ എങ്ങനെയാണ് പറഞ്ഞത്? ഒന്ന് തന്നെയാണ്. കൃഷ്ണന്റെ താല്പര്യം മാത്രമാണ് ഞങ്ങളുടെ താല്പര്യം. അപ്പൊ ഭഗവാന്റെ താല്പര്യവും ജീവാത്മാക്കളുടെ താല്പര്യം ഒന്ന് തന്നെയായിരിക്കും. ആനന്ദമയോഭ്യാസാത് എന്ന് വേദാന്ത സൂത്രം പറഞ്ഞു. അപ്പൊ അതിവിടെ പറയാണ്, നമുക്ക് ഭഗവാന്റെ താല്പര്യങ്ങളും ജീവാത്മാക്കളുടെ താല്പര്യവും ഒന്ന് തന്നെയായിരിക്കും. ആനന്ദമയോഭ്യാസാത് എന്ന വേദാന്ത സൂത്രം 1:2:12 പ്രസ്താവിക്കുന്നു. അതായത് ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും പ്രകൃത്യ ശാശ്വത ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാ പറഞ്ഞത്? അവരുടെ എല്ലാവരുടെയും താല്പര്യങ്ങൾ ഒന്ന് തന്നെയാണെന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലെ. അതായത് ഭഗവാനും ജീവാത്മാക്കളും എന്താണ് ആഗ്രഹിക്കുന്നത്? ശാശ്വത ആനന്ദത്തിനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ശാശ്വതമായിട്ടുള്ള ആനന്ദമാണ് ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും ആഗ്രഹിക്കുന്നത്. എന്താണ്? ശാശ്വതമായിട്ടുള്ള ആനന്ദം. അപ്പൊ അതിനെയാണ് പറയുന്നത് ആനന്ദമയോഭ്യാസാത് എന്ന വേദാന്ത സൂത്രം പ്രസ്താവിക്കുന്നു. ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും ശാശ്വതമായ ആനന്ദത്തിന് വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള. അപ്പൊ ഇവ രണ്ടു കൂട്ടരുടെ താല്പര്യം എപ്പോഴും എന്താണ്? ഒന്ന് തന്നെയാണ്. ഭൗതിക ശരീരത്തിൽ കുടുങ്ങിക്കഴിയുന്ന ജീവസത്ത നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. എന്നാൽ അവ തെറ്റായ തലത്തിലാണ് അന്വേഷണം നടത്തുന്നത്. പക്ഷെ ഈ ഭൗതിക ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവാത്മാവും എന്താഗ്രഹിക്കും? നിരന്തരം സന്തോഷം ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ പോലെ തന്നെയാണ് ജീവാത്മാവ്. പക്ഷെ തെറ്റായ തലത്തിലായിരിക്കും എന്ത് ചെയ്യുന്നത്? അവിടെ അന്വേഷണം നടത്തുന്നത് എന്ന് പറയാം. ഭഗവത്ഗീത 13:22 പറയുന്നു, ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത് സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അങ്ങനെ നല്ലതും ചീത്തയായിട്ടുള്ള നാനാ യോനികളില് ജീവൻ പിറവിയെടുക്കുന്നു. അത് ഭഗവത്ഗീതയിൽ പറഞ്ഞ ശ്ലോകാണത്.
നമ്മൾ എങ്ങനെയാണ് ആസ്വദിക്കുന്നത്? നിർഗുണനായിട്ട്, ഭൗതിക ഗുണങ്ങളില്ലാതെ ആ തലത്തിൽ പരമപുരുഷൻ തന്റെ എണ്ണമറ്റ കൂട്ടുകാരുമൊത്ത് ആനന്ദം അനുഭവിക്കുന്നു. നിർഗുണനായിട്ട്, അതായത് ഭൗതിക ഗുണങ്ങളില്ലാതെ, അതായത് ഏതാണ് ഭൗതിക ഗുണങ്ങൾക്ക് അപ്പുറത്തായിട്ടുള്ളത്? ഏതാണ്? ആത്മീയ ലോകത്ത്. അവിടെ നിർഗുണനായിട്ട് ഭഗവാൻ തന്റെ കൂട്ടുകാരുമൊത്ത് ആനന്ദം അനുഭവിക്കുന്നു. ആസ്വാദനത്തിന്റെ യഥാർത്ഥ കേന്ദ്രം പരമപുരുഷനായതുകൊണ്ട് തന്നെ ആനന്ദജന്യമായ വസ്തുക്കളെ സംബന്ധിച്ചൊരിക്കലും ഏറ്റുമുട്ടലില്ല. എല്ലാത്തിന്റെയും പരമമായ കേന്ദ്രം ആരാണ്? ആസ്വാദനത്തിന്റെ ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ എന്ത് വരുന്നില്ല? ആനന്ദജന്യമായ വസ്തുക്കളെ സംബന്ധിച്ചൊരിക്കലും ഏറ്റുമുട്ടൽ വരുന്നില്ല. നാം എല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. എല്ലാ ജീവാത്മാക്കളും എന്താണ് ചെയ്യേണ്ടത്? ഒരേ അതീന്ദ്രിയമായ താല്പര്യത്തോടു കൂടി ഭഗവാനോട് ചേർന്ന് ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അതാണ് ആത്മീയ താല്പര്യത്തിന്റെ ഉന്നത തലം എന്ന് പറയുന്നത്. ഏകാത്മതയുടെ ഈ പരിപൂർണ രൂപം സാക്ഷാത്കരിക്കുന്നതോടെ മായയുടെയും വിലാപത്തിന്റെയും അവസ്ഥ ഇല്ലാതാകുന്നു. ഇവിടെ ആ ഏകാത്മകതയുടെ പരിപൂർണ രൂപം അത് സാക്ഷാത്കരിക്കുമ്പോ മായയും വിലാപവും ഒന്നുണ്ടല്ലോ. അതായത് ഭഗവാനും ജീവാത്മാക്കളും എന്താണ് വേണ്ടത്? ആ ഭഗവാനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുക? ജീവിതം ആസ്വദിക്കുക. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഏകാത്മതയോടുകൂടി ആ പരിപൂർണ രൂപം, ആ ഭഗവത് സാക്ഷാത്കാരം നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് വരുന്നില്ല? മായയോ വിലാപോ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ആത്മീയമായ താല്പര്യത്തോടെ ആ ഉന്നത തലത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ഭഗവാനെ നമ്മള് എങ്ങനെ മനസ്സിലാക്കണം? തത്വത്തിൽ മനസ്സിലാക്കണം. ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 5-ാം അധ്യായം 29-ാം ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവത്ഗീത 7-ാം അധ്യായം 14-ാം ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ കർശനമായ പ്രകൃതി നിയമങ്ങളെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. സകലവിധ വ്യാമോഹവും ഉത്കണ്ഠയും അകറ്റി വിഭിന്നമായ താല്പര്യങ്ങൾക്കിടയിലും ഐക്യം ഉണ്ടാകണമെങ്കിൽ പരമപുരുഷനെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കണം. അപ്പൊ നമ്മൾ എന്താ പറയണത് ഇവിടെ? പ്രകൃതി നിയമങ്ങൾ അതിജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കണം. ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇതിനൊക്കെ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളെല്ലാം മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മുടെ വിഭിന്നമായിട്ടുള്ള താല്പര്യങ്ങൾക്കിടയിൽ നമുക്ക് ഇതൊക്കെ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മുടെ പ്രവർത്തനം ഭഗവാനെ കേന്ദ്രമാക്കിയിട്ടാകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ആത്മഭൂത താല്പര്യം ഗ്രഹിക്കാൻ കഴിയൂ. അതായത് ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. നിഷ്പ്രയാസം ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 7-ാം അധ്യായത്തില് പറയുന്നതാണ്. ഇനി ആത്മഭൂതവും ബ്രഹ്മഭൂതവും ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആത്മഭൂതാവസ്ഥ 18-ാം അധ്യായം 54-ാം ശ്ലോകത്തിൽ പരാമർശിച്ചിരിക്കുന്ന ബ്രഹ്മഭൂത ഹിതവും ഒന്ന് തന്നെ. പരമഭൂതവും ആത്മഭൂതവും രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് പരമോന്നതനായ ആത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് ആ പരമപുരുഷൻ തന്നെയാണ്. ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ സൂക്ഷ്മാംശങ്ങളായിട്ടുള്ള ആത്മാക്കൾ. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. ആ പരമാത്മാവ് എന്ന് പറയുന്നത് ആ പരമപുരുഷൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. വ്യക്തിഗതരായ സൂക്ഷ്മാംശങ്ങളായ ആത്മാക്കളെയെല്ലാം പരിപാലിക്കുന്നത് പരമാത്മാവ് തന്നെയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളെയും പരിപാലിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. പരമപുരുഷൻ അവരുടെ പ്രേമത്തിൽ നിന്ന് ആനന്ദം അനുഭവിക്കാൻ താല്പര്യപ്പെടുന്നു. സ്വന്തം സന്തുഷ്ടിക്ക് വേണ്ടി പിതാവ് സന്താനങ്ങളിൽ കൂടി സ്വയം വിസ്തരിച്ച് അവരുടെ രക്ഷണം നടത്തുന്നു. പിതാവിനെ അനുസരിക്കുന്നത് ഏകത്വവും ആനന്ദവും നൽകുന്നു. ഇവിടെ പറയുന്നത് എല്ലാ ജീവാത്മാക്കളെയും പരിപാലിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ അതിലെന്ത് കണ്ടെത്താണ്? ആനന്ദം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല സ്വന്തം സന്തുഷ്ടിക്ക് വേണ്ടി പിതാവ് എന്ത് ചെയ്യുന്നു? സന്താനങ്ങളിൽ കൂടി സ്വയം വിസ്തരിച്ച് അവരുടെ സംരക്ഷണം നടത്തുന്നു. അത് പിതാവിനെ അനുസരിക്കുന്നത് ഏകത്വവും ആനന്ദവും നൽകുന്നു. അപ്പൊ ജീവാത്മാക്കള് ഭഗവാനെ അനുസരിക്കുമ്പോ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പോ ഇതില് 7-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ജീവാത്മാക്കളെല്ലാം എങ്ങനെയാണ്? ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണ് എന്ന് വീക്ഷിക്കുന്നവ ശരിയായ ജ്ഞാനമുള്ളവരാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ് എന്നാണ് 7-ാമത്തെ മന്ത്രത്തില് പറയുന്നത്. പിന്നെ അതില്
ഭഗവത്ഗീതയിൽ പറഞ്ഞ ശ്ലോകങ്ങൾ കോട്ട് 5:29, 7:14, പിന്നെ 18:54 ആ ശ്ലോകങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് വായിക്കാം. ഇവിടെ നമുക്ക് 2 എണ്ണം ഭഗവാനെ കുറിച്ച് പറഞ്ഞു. ഒന്ന്, ഭഗവാനുമായി ബന്ധപ്പെടുത്തി എല്ലാം കാണുന്നവൻ, ഭഗവാന്റെ അംശമാണ് എല്ലാവരും എന്ന് മനസ്സിലാക്കുന്നവൻ, എല്ലാവരും ഭഗവാനിലാണ് കുടികൊള്ളുന്നതെന്ന് മനസ്സിലാക്കുന്നവൻ, ആരും വെറുക്കുന്നില്ല. പിന്നത്തെ പറഞ്ഞു, എല്ലാ ജീവാത്മാക്കളും ഭഗവാൻ ഗുണത്തില് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ മായയോ ഭയമോ ഒന്ന് അനുഭവപ്പെടില്ല എന്ന് പറഞ്ഞു. ഇനി 8ാമത്തത്, ആ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് ഗ്രഹിക്കുന്നത്, മനസ്സിലാക്കുന്നതെന്നാണ് 8ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഈ 2 കാര്യങ്ങളൊന്ന്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല. 2ാമത്തേത്, ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ മായയോ ഭയോ ഒന്നും അനുഭവപ്പെടുന്നില്ല. അപ്പൊ ഇനി ആ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് ഗ്രഹിക്കേണ്ടത് അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് 8ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ബുദ്ധിമുട്ടുണ്ടോ? പറ്റുണ്ടോ? ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇവിടെ പറയുന്നത് സപ്യജ്യാഗാചുക്രം അഗയം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിത്തം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തത്യതോർത്ഥാൻ വ്യഥഥാ ചാശ്വതീഭ്യ സമാഭ്യ സപ്യജ്യാഗാചുക്രം അഗയം അവർണം അസ്നാവിരം ശുദ്ധമപാപവിത്തം കവിർമനിഷി പരിഭൂ സ്വയംഭൂ യഥാ തത്യതോർത്ഥാൻ വിതഥാ ചാശ്വതീഭ്യ സമാഭ്യ. അതായത് ആ ഭഗവാനെ നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ഭഗവാൻ ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ആ ഭഗവാൻ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ശരീരമില്ലാത്തവനാണ് ഭഗവാൻ. ഭഗവാന് ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നമ്മളെ പോലത്തെ ഒരു ഭൗതിക ശരീരം ആർക്കില്ല? ഭഗവാനില്ല. സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, ദോഷരഹിതനാണ്, ഒരു ദോഷങ്ങളും ഇല്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്. ഭഗവാന് നമ്മളെ പോലെ ശരീരത്തിൽ ഞരമ്പും കാര്യങ്ങളും ഒന്നുമില്ല, സിരകളൊന്നുമില്ല. പാപരഹിതനാണ് ഭഗവാൻ, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ് ഭഗവാൻ. അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിനായിട്ടുള്ള ഭഗവാനെ നമ്മൾ എങ്ങനെ ഗ്രഹിക്കണം? വസ്തുതാപരമായിട്ട് തന്നെ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ഗുണങ്ങള്, ഭഗവാൻ എങ്ങനെയാണ്? അരൂപനല്ല. ഇനി അത് ഓരോന്ന് പറയാണ്. ഭഗവാൻ എപ്പോഴും എന്താണ്? ഒരു വ്യക്തിയാണ് ഭഗവാൻ. ഭഗവാൻ ഒരു രൂപമുണ്ട്. ഭഗവാൻ ഒരിക്കലും അരൂപനല്ല. ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? അതീന്ദ്രിയമായ രൂപമാണ് ഭഗവാൻ ഉള്ളത്. നമ്മുടെ പോലത്തെ ഒരു രൂപമല്ല ഭഗവാനുള്ളത്, അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ് ഭഗവാനുള്ളത്. അദ്ദേഹം ശരീരസ്ഥനല്ല, സിരകളില്ല ഭഗവാൻ. അതിന്റെ അർത്ഥം ഭഗവാന്റെ ശരീരവും ആത്മാവും ഭിന്നമല്ലെന്നാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും ഒരേപോലെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളെ പോലെ പ്രകൃതി നിയമത്തിനനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നില്ല. അപ്പൊ നമ്മുടെ പോലത്തെ ഒരു ശരീരം എല്ലാവരുടെ? ഭഗവാന്റെ. നമ്മുടെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. അതേപോലത്തെ ഒരു ശരീരം എല്ലാവരുടെ? ഭഗവാന്റെ. പ്രകൃതി നിയമത്തിനനുസൃതമായിട്ടുള്ള ഒരു ശരീരം അല്ല. ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാന്റെ ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. എല്ലാതും എങ്ങനെയാണ്? ഒരേപോലെ തന്നെയാണ് ഭഗവാന്. സർവജ്ഞനാണ് ഭഗവാൻ, എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ, സർവശക്തനാണ് ഭഗവാൻ. ദ്രവ്യമത്തെ ആത്മാവായും ആത്മാവിനെ ദ്രവ്യമായും രൂപപ്പെടുത്താനായിട്ട് സാധിക്കും, രൂപാന്തരപ്പെടുത്താനായിട്ട്. അപ്പൊ ശരീരവും ആത്മാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭഗവാന്റെ രൂപം എങ്ങനെയാ പറയുന്നത്? ക്ഷേത്രത്തിലെ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഭഗവാന്റെ പൂജാ വിഗ്രഹം അവതാരം ചെയ്യുകയും അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വികസിത രൂപമാണിത്. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തനല്ല ഭഗവാൻ. പൂജാ വിഗ്രഹവും ഭഗവാന്റെ യഥാർത്ഥ രൂപം തമ്മിൽ വ്യത്യാസമില്ല. ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഭഗവാൻ എന്താണ്? ആ പൂജാ വിഗ്രഹത്തില് അവതാരം ചെയ്യുന്നു.
പിന്നെ അങ്ങനെ ഭഗവാൻ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു. അപ്പൊ ഈ രൂപത്തെ തങ്ങളുടെ അവിശുദ്ധമായ ദൃഷ്ടിയിൽ ഭൗതിക വസ്തുവായി കാണുന്നവർ കനിഷ്ഠാധികാരികളാണ്. അപ്പൊ ഭഗവാന്റെ ഈ വിഗ്രഹ രൂപം എങ്ങനെയാ കാണാ? ഭൗതികമായിട്ടുള്ള വസ്തുവായിട്ട് കാണുന്നവരാരാണ്? കനിഷ്ഠ ഭക്തന്മാരാണ്, കനിഷ്ഠാധികാരികളാണ്. അർച്ച വിഗ്രഹ രൂപത്തെ ഭഗവാൻ തന്നെയായി വിലമതിക്കുവാൻ നാം വളരെ ശ്രദ്ധാലുവായിരിക്കണം. അപ്പൊ അർച്ചാ വിഗ്രഹവും ഭഗവാനും തമ്മില് യാതൊരു വ്യത്യാസമില്ല. ഭഗവാനും അർച്ചാ വിഗ്രഹവും രണ്ടും ഒന്ന് തന്നെയാണ്. ബ്രഹ്മസംഹിത 5:1 ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണെന്ന് വിവരിക്കുന്നു. അപ്പൊ നമുക്കറിയാം ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ് ഭഗവാൻ എങ്ങനെയാണ് സച്ചിദാനന്ദ വിഗ്രഹൻ. അതായത് ഭഗവാന്റെ സത്ത് ചിത്ത് ആനന്ദം. സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ടുള്ള രൂപം ഭഗവാനുണ്ട്, പരിപൂർണ ജ്ഞാനം, പരിപൂർണ ആനന്ദം. ഇത് പൂർണ്ണമായിട്ടും പ്രതിനിധീകരിക്കുന്നതാണ് എന്ത്? സച്ചിദാനന്ദൻ. സച്ചിദാനന്ദനാണെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. ബ്രഹ്മസംഹിത 5:32 പറയുന്നു ഭഗവാന്റെ ഏത് ശരീരഭാഗവും കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയും. ഭഗവാന്റെ ഏത് ശരീരഭാഗം കൊണ്ടും എന്ത് സാധിക്കും? ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കും എന്നുള്ളത് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ഭഗവാൻ ശുദ്ധൻ, പരിശുദ്ധനാണ് എന്ന് സ്വീകരിക്കാനായിട്ടാണ് ഈശോപനിഷത്തിലെ ശുദ്ധം അപാപവിദ്ധം എന്ന പദങ്ങൾ പറയുന്നത്. അതായത് ഭഗവാൻ എപ്പോഴും ശുദ്ധനായിരിക്കും, അപാപവിദ്ധമായിരിക്കും. പാപങ്ങളൊന്നും ആരേൽക്കുന്നില്ല? ഭഗവാൻ ഏൽക്കുന്നില്ല. സൂര്യനോടാണ് ഭഗവാൻ ഉപമിക്കുന്നത്. അതായത് സൂര്യൻ ഭൂമിയിലെ അസ്പർശ്യമായ സ്ഥലത്ത് നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്നു. അപ്പൊ ഭയങ്കര അഴുക്കായിട്ട് ചെളിയൊക്കെ കുത്തി കിടക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ സൂര്യപ്രകാശം കിട്ടുമ്പോൾ അതെന്താണ്? അതിലെ ആ വെള്ളം മുഴുവനും വലിച്ചെടുത്ത്, ഈർപ്പം വലിച്ചെടുത്ത് ആ സ്ഥലം എങ്ങനെയായിട്ട് തോന്നും? നമുക്ക് പരിശുദ്ധ നല്ല വൃത്തിയുള്ള സ്ഥലമായിട്ട് തോന്നും. പക്ഷെ അപ്പോഴും ആ സൂര്യൻ അവിടെ എന്ത് സംഭവിക്കുന്നില്ല? സൂര്യൻ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അസ്പൃശ്യമായ സ്ഥലത്ത് നിന്ന് ഈർപ്പം വലിച്ചെടുക്കുന്നു. എന്നിട്ടും പരിശുദ്ധി ആരെ നിലനിൽക്കും? സൂര്യന്റെ നിലനിൽക്കും. വസ്തുനിഷ്ഠമായി പറഞ്ഞാൽ തന്റെ അണുനാശ ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. അപ്പൊ സൂര്യന്റെ അണുനാശ ശക്തി കൊണ്ട് നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കാൻ ആർക്ക് സാധിക്കും? സൂര്യന് സാധിക്കും. അപ്പൊ സൂര്യദേവനെ നിയന്ത്രിക്കുന്ന ആരാണ്? ഭഗവാനാണ്. ആ സൂര്യദേവൻ ഇത്രയും ശക്തി ഉണ്ടെങ്കിൽ ഭഗവാന്റെ ശക്തി എത്രത്തോളം ഉണ്ടാകും? അപാപവിത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാപമായി കരുതുന്ന പ്രവർത്തനങ്ങളിൽ അവിടുന്ന് ഏർപ്പെടുന്നതായി തോന്നാമെങ്കിലും അവയൊക്കെ നല്ലവയാണെന്ന് കാണാം. കാരണം പാപത്തിനെ അവിടുത്തെ സ്പർശിക്കാൻ കഴിയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ചെയ്യുന്ന പ്രവർത്തികൾ പാപമായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഭഗവാനെ ശരിക്കും എന്താണ്? പാപത്തിനെ സ്പർശിക്കാൻ കഴിയില്ല. അവയൊക്കെ നല്ലതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം പാപത്തിന് ഭഗവാനെ സ്പർശിക്കാൻ കഴിയില്ല. ഭഗവാൻ അപാപവിത്തം കൂടിയാണ്. അതായത് പാപത്തിന് ഭഗവാനെ തൊടാൻ സാധിക്കില്ല. അതാണ് അപാപവിത്തം. ആ പാപവിത്തം എന്ന് പറഞ്ഞാല് ഭഗവാന് പാപത്തിന് തൊടാനായിട്ട് കഴിയില്ല. അപവിത്രമായ വസ്തുക്കളെ പോലും ഭഗവാന്റെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമായി തീരുന്നു. ഭഗവാനെ സ്പർശിച്ചാല് അപവിത്രമായിട്ടുള്ള വസ്തുക്കൾ പോലും എന്താവും? പവിത്രമായിട്ട് തീരും ഭഗവാന്റെ സ്പർശനം കൊണ്ട്. മനീഷി പരിഭു, കൃഷ്ണൻ സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്. പക്ഷെ ആർക്കും അവനെ അറിയില്ല. ഭഗവാൻ തത്വജ്ഞാനിയാണ്, സമ്പൂർണനാണ്. ഭഗവാൻ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. ഈശ്വരൻ മനോഹതൻ എന്ന അർത്ഥത്തിൽ പരിഭു എന്ന് വർണ്ണിക്കുന്നു. അതായത് മറ്റു ജീവാത്മാക്കൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുന്നു. അപ്പോ എല്ലാ ജീവാത്മാക്കളും എന്ത് ചെയ്യുന്നു? ഭഗവാനിൽ നിന്ന് അവരഭിലഷിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കും, യാചകരായിട്ട് വർണ്ണിക്കുന്നു. കാക്ഷിക്കുന്ന ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് യാചകരായിട്ട് വർത്തിക്കും. ഭഗവാൻ എന്ത് ചെയ്യും? അവരുടെ അഭിഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കും. പക്ഷെ എങ്ങനെയാണ്? ജീവസത്തയ്ക്ക് ഭഗവാനുമായിട്ട് സമത്വവും സർവശക്തിത്വവും ഉണ്ടായിരുന്നെങ്കിൽ മുക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി പോലും പ്രഭുവിനോട് യാചിക്കുന്ന പ്രശ്നം ഉദിക്കുമായിരുന്നില്ല. അപ്പൊ ഭഗവാനുമായിട്ട് ജീവാത്മാക്കള് വൈഭവത്തിൽ തുല്യരായത് സമത്വത്തിലുള്ളതാണെങ്കിൽ പിന്നെ ജീവാത്മാക്കൾക്ക് എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല? ഭഗവാനോട് മുക്തിക്ക് വേണ്ടി യാചിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ജീവാത്മാക്കള് ഓൾറെഡി ഭഗവാനുമായിട്ട് സമത്വം ഉള്ളവരാണെങ്കിൽ അവർക്ക് എന്തിന്റെ ആവശ്യമില്ല? ഭഗവാനോട് മുക്തിക്ക് വേണ്ടി യാചിക്കേണ്ട പ്രശ്നം അവിടെ വരുന്നില്ല. യഥാതഥ്യത. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാനോട് അഭിഷ്ടങ്ങൾ ആഗ്രഹങ്ങൾ ചോദിക്കുന്നു പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ആഗ്രഹിക്കുന്നതനുസരിച്ചല്ല, അവരുടെ അർഹതയ്ക്കനുസരിച്ച് അവരുടെ അഭിഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കുന്നു. യഥാതഥ്യത എന്ന് പറഞ്ഞ യഥാതഥ്യത എന്ന് വെച്ചാല് ഭഗവാൻ
യഥാർത്ഥമായ അതായത് ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ പ്രതിഫലം നൽകുന്നു. ചിലത് ജീവാത്മാക്കൾ ആഗ്രഹിക്കുന്നു, പ്രഭു ആകട്ടെ ഭഗവാൻ എന്ത് ചെയ്യുന്നു, അർഹതയ്ക്ക് അനുസരിച്ച് അഭിഷ്ട വസ്തുക്കൾ നൽകുന്നു. അപ്പൊ അവരുടെ അർഹതയ്ക്കനുസരിച്ച്, നമ്മൾ ആഗ്രഹിക്കുന്ന അനുസരിച്ചല്ല, നമ്മുടെ അർഹതയ്ക്കനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് വസ്തുക്കൾ നൽകുന്നത്. ഹൈക്കോടതി ജഡ്ജി, നമ്മൾ എന്തെങ്കിലും യോഗ്യതയുള്ളവരായിരിക്കാം, പക്ഷെ നമുക്ക് കരുണ ലഭിച്ചില്ലെങ്കിൽ നമ്മൾ വിജയിച്ചേക്കില്ല. അതായത് കോടതി ജഡ്ജിയാകാൻ യോഗ്യത ഉള്ള കുറെ ജഡ്ജിമാരുണ്ട്, പക്ഷെ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ജഡ്ജിയാകാൻ സാധിക്കുന്നത്. അപ്പൊ ആ വ്യക്തി ജഡ്ജിയാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അയാൾക്ക് ആ പദവിയിൽ ഇരിക്കാനായിട്ടുള്ള യോഗ്യതയും വേണം, പിന്നെന്ത് വേണം, ഏതെങ്കിലും ഉന്നതാധികാരി അത് നൽകുകയും വേണം. അതേപോലെ തന്നെ ഭഗവാൻ ജീവാത്മാക്കൾക്ക് അവരുടെ യോഗ്യതകളുടെ തോത് അനുസരിച്ചാണ് എന്ത് പ്രദാനം ചെയ്യുന്നത്, സന്തുഷ്ടി പ്രദാനം ചെയ്യുന്നത്. പുരസ്കാരം ലഭിക്കാൻ യോഗ്യത മാത്രം പോരാ, ഭഗവാന്റെ കാരുണ്യം വേണം. അപ്പൊ നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചും ഭഗവാന്റെ കാരുണ്യത്തിനനുസരിച്ചാണ് നമുക്ക് ഒക്കെ കിട്ടുന്നത്. നമ്മുടെ സ്വരൂപാവസ്ഥയെ കുറിച്ച് അറിയാത്തിടത്തോളം, അതായത് നമ്മൾ സേവകരാണ്, ഭഗവാന്റെ നിത്യദാസന്മാരാണ്, ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ സേവിക്കുന്നത് അതറിയാത്തിടത്തോളം കാലം ഭഗവാനോട് എന്താണ് ചെയ്യേണ്ടതെന്നും ഏത് പദവിയാണ് തേടേണ്ടതെന്നും നമുക്കറിയില്ല. അപ്പൊ ഭഗവാനോട് എന്ത് ചോദിക്കണം, നമുക്ക് ഏത് പദവിയാണ് നമുക്കുള്ളതെന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല, എത്രത്തോളം നമ്മുടെ സ്വരൂപസ്ഥിതിയെ കുറിച്ച് നമുക്ക് അറിയാത്തിടത്തോളം കാലം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ, ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നെടുത്ത മന്ത്രം, 8ാമത്തെ മന്ത്രത്തില് പറയുന്നത് ഭഗവാൻ എങ്ങനെയാണ്, ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, പാപരഹിതനാണ്, ദോഷരഹിതനാണ്, സമ്പൂർണനാണ്, സർവജ്ഞനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമാണ്. അങ്ങനെ വസ്തുതാപരമായിട്ടാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്. അപ്പൊ 3 പഠിച്ചു ഇന്നത്തെ മന്ത്രം. ഒന്ന്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്നും എല്ലാവരെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നവനും എല്ലാറ്റിലും ഭഗവാനെ കാണുന്നവനും ആരെയും വെറുക്കുന്നില്ല. ഗുണപരമായിട്ട് ജീവാത്മാക്കളും ഭഗവാനും ഒന്നാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. ആ വ്യക്തിക്ക് മായയോ ഭയമോ അനുഭവപ്പെടുന്നില്ല. 3ാമത്തത്, ആ ഭഗവാനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നത്, ആ ഭഗവാന് ശരീരമില്ല, ഒരു വ്യക്തിയാണ്, ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, സമ്പൂർണനാണ്, സർവജ്ഞനാണ്, പാപരഹിതനാണ്, ദോഷരഹിതനാണ്, തത്വജ്ഞാനിയാണ്, പിന്നെ അനാദികാലം മുതൽക്ക് തന്നെ ജീവാത്മാക്കളുടെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമാണ് ആ ഭഗവാൻ. ആ ഭഗവാനെ വസ്തുതാപരമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് 8ാമത്തെ മന്ത്രത്തില് പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചാണ് നമ്മൾ ഇപ്പൊ 3 മന്ത്രത്തിലും കണ്ടത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? കൃഷ്ണ മാതാജി, ആർച്ചാ വിഗ്രഹവും പൂജാ വിഗ്രഹവും പറഞ്ഞത് ഒന്ന് തന്നെയല്ലേ മാതാജി? പൂജാ വിഗ്രഹമല്ല മാതാജി, അർച്ചാ വിഗ്രഹവും ഭഗവാന്റെ രൂപവും. പൂജാ വിഗ്രഹത്തിനെ പറ്റി പറഞ്ഞല്ലോ ശ്ലോകത്തിൽ. പൂജാ വിഗ്രഹമല്ല മാതാജി, അർച്ചാ വിഗ്രഹം എന്ന് വെച്ചാൽ അർച്ചന ചെയ്യുന്ന വിഗ്രഹം എന്ന് വെച്ചാൽ പൂജ ചെയ്യുന്നതല്ലേ. അർച്ചാ വിഗ്രഹവും ഭഗവാനും ഒന്ന് തന്നെയാണെന്ന്. അത് നമ്മൾ ഭൗതികമായ രീതിയിലല്ല കാണേണ്ടത്, അത് ഭഗവാൻ തന്നെയാണെന്ന് കാണണം എന്നാ പറഞ്ഞത് കേട്ടോ. അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു വിഗ്രഹമല്ല, അത് ഭഗവാൻ തന്നെയാണെന്ന് കാണണം. അത് കാണാത്തവര് ദോഷങ്ങൾ ഉണ്ടാവുന്നതാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു ചെറിയൊരു വേർഡിന്റെ ഡൗട്ട് ആയിരുന്നേ. വിഭു എന്ന് പറഞ്ഞ ഭേദാഭേദയാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് പറഞ്ഞിരുന്നു ഒരു സ്ഥലത്ത്. അവിടെ വിഭു എന്നൊരു വേർഡ് തന്നിട്ടുണ്ടായിരുന്നു. അതിന് മീനിങ് എന്താ? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണത് ലെവൽ 2-ല്. ഭഗവാൻ വിഭു ആണ്, അതായത് സർവ്വവ്യാപിയാണ് ഭഗവാൻ, എല്ലാവരുടെ നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാൻ. ജീവാത്മാവ് അണുആത്മാവാണ്, ചെറുതാണ് ജീവാത്മാവ്. വിഭു, ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് നമ്മൾ അണുവും വിഭു എന്ന് പറഞ്ഞിട്ടല്ലേ, അണുആത്മാവ് വിഭു ആത്മാവ്. ഹരേ കൃഷ്ണ. സംശയമില്ല? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാനില്ലേ? ഇന്നത്തെ മാത്രം, 4, 5 അല്ലേ നോക്കാനുള്ളത്?
ഒന്നാമത്തെ ഏതാ ക്വസ്റ്റ്യൻ? ശ്രീമദ് ഭഗവത്ഗീതയിലെ ഈശോപനിഷത്തിലെ തത്വങ്ങൾ പ്രകാരം എല്ലാത്തരം അപൂർണതയ്ക്കും കാരണമായി ശ്രീല പ്രഭുപാദർ ചൂണ്ടിക്കാണിക്കുന്നു. അതാണ് ക്വസ്റ്റ്യൻ. അതെ എന്താണത് ചൂണ്ടിക്കാണിക്കുന്നത്? അതെ, അതെ. എന്താണ് നിഷാമാതാജി? പൂർണ്ണതയെക്കുറിച്ചുള്ള പൂർണ്ണതയെക്കുറിച്ചുള്ള അജ്ഞത. ഭഗവാന്റെ ഉടമസ്ഥാവകാശം തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്നവർ ഏതു തരം രീതിയിലാണ് പ്രവർത്തിക്കുന്നത്? പറഞ്ഞോളൂ മാതാജി. നിഷാമാതാജി പറഞ്ഞോളൂ. അയ്യോ, ചോദ്യം തെറ്റിപ്പോയില്ലേ? രണ്ടാമത്തേതല്ലോ. കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ പ്രവർത്തിക്കുന്നതിലൂടെ ജീവാത്മാക്കൾക്ക് പൂർണ്ണത വീണ്ടെടുക്കാം എന്ന് വിവരിക്കുന്ന മന്ത്രം ഏതാണ്? ഒന്നാണോ മാതാജി? ഒന്നാമത്തെ മന്ത്രം. അതെ, ഒന്നാമത്തെ മന്ത്രമാണ്. അതിലല്ലേ പറയുന്നത് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തില് പ്രവർത്തനത്തിലൂടെ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും പറയുന്ന മന്ത്രം 1. അടുത്ത ചെയ്ത മന്ത്രം 2 അനുസരിച്ച് അതല്ലേ? ഒരാൾ കർമ്മ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാനുള്ള മാർഗം ഏതാണ്? അമ്പിളി മാതാജി. മാതാജി മ്യൂട്ടാ. ഈശ്വരസങ്കല്പത്തെ പ്രവർത്തിക്കുക. ഈശ്വാസ്യ സങ്കല്പത്തിൽ പ്രവർത്തിക്കുക. അടുത്തത് ഈ ഭഗവാന്റെ ഉടമസ്ഥാവകാശം തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്നവർ ഏതു തരം രീതിയിലാണ് പ്രവർത്തിക്കുന്നത്? വികർമ്മം. മന്ത്രം 4 പ്രകാരം ഭഗവാനെ കുറിച്ച് പറയുന്ന ഏത്? അഞ്ചാമത്തെ പ്രകാരം ഭഗവാനെ കുറിച്ച് വിരുദ്ധമായ കാര്യങ്ങളിൽ ഒന്നേത്? ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ നമ്മൾ ഏതൊക്കെ പറയുന്നു? ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, സ്വതാമസ്ഥനാണെങ്കിലും വിദൂരസ്ഥനാണെങ്കിലും നാലാമത്തെ മന്ത്രം ഏതാണ് ചോദിച്ചേ? മന്ത്രം 4 മന്ത്രം 4 ഇങ്ങനെ സ്വതാമസ്ഥനെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്, ദേവന്മാർക്ക് അപ്രാപ്യനാണ്. അതിന്റെ ആൻസർ അവിടുന്ന് ഒരിടത്തെ സ്ഥിതി ചെയ്യുന്നു, എല്ലായിടത്തും വ്യാപിക്കുന്നു. അതാണ് പറയുന്നത്. അതായത് ചലിക്കാതെ ഒരിടത്ത് നിൽക്കുമ്പോൾ തന്നെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കാനായിട്ട് ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയാലേ നമ്മൾ അവിടെ ഉണ്ടാവുള്ളൂ അല്ലെ? പക്ഷെ ഭഗവാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അവിടേക്ക് എത്താൻ സാധിക്കും. നമ്മള് മറ്റേ പരീക്ഷിത്ത് മഹാരാജാവിനെ ഭഗവാൻ രക്ഷിച്ചത് എങ്ങനെയാണ്? കുന്തി മഹാറാണിയും പാണ്ഡവരും എല്ലാം നിൽക്കുമ്പോ ഭഗവാൻ അവരെ മുന്നിലുണ്ട്. പക്ഷെ എന്നിട്ട് ഭഗവാൻ ആരുടെ ഗർഭത്തിലേക്ക് കടന്നു? ഉത്തരയുടെ ഗർഭത്തിലേക്ക് കടന്നു അല്ലെ? ഭഗവാൻ അവിടെ തന്നെ ഉണ്ട്, പക്ഷെ ഉത്തരയുടെ ഗർഭത്തിലും വന്നു. ഒരേ സമയം തന്നെ ഇവിടെ നിന്നുകൊണ്ട് ഇവിടേക്കും എത്തി. അത് ആർക്കേ പറ്റുള്ളൂ? ഭഗവാനാണ് പറ്റുന്നത്. ചിന്തയ്ക്ക് അപ്പുറത്താണ് അതൊക്കെ. അപ്പൊ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അത് ഭഗവാന്റെ അചിന്ത്യ ഗുണമാണ്. ഭഗവാന്റെ ശക്തികൾ ആരിൽ നിന്നാണ് മറച്ചു പിടിക്കേണ്ടത്? ഇഷ്ടപ്പെടാത്തവരിൽ നിന്ന്. അടുത്തത് മന്ത്രം 5 ഉപയോഗിച്ചിരിക്കുന്ന തദൂരെ തദ്വന്തികെ എന്ന പദ സമുച്ചയത്തിന്റെ അർത്ഥം? അല്ല, ഭഗവാനെ ഉയർത്താൻ കഴിയാത്ത ഭാരമുള്ള ഒരു കല്ല് സൃഷ്ടിക്കാൻ ഭഗവാന് കഴിയുമോ എന്ന ചോദ്യത്തിന് പ്രഭുപാദർ നൽകിയ മറുപടി എന്തായിരുന്നു? ഓ, അതാണോ ക്വസ്റ്റ്യൻ അടുത്തത്? ഓക്കെ, അതായിരുന്നു മാതാജി. നമ്പർ മിസ്റ്റേക്ക് ഇല്ല മാതാജി, അതാണ് കൺഫ്യൂഷൻ ആവുന്നത്. 2 5 ഇട്ടിട്ടുണ്ട്. അതല്ലേ? മാതാജി പറഞ്ഞ ക്വസ്റ്റ്യന് ഡിഫറെന്റ് ആയിരുന്നു. ഇല്ല അല്ലേ? ശരി ശരി. അപ്പൊ ഇതിന്റെ ആൻസർ എന്താ വരുന്നേ? സൃഷ്ടിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നു. അതെ, അതായത് സൃഷ്ടികർത്താവായിട്ട് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു, അതിനുശേഷം വരാഹ രൂപത്തില് ഉയർത്തി കാണിച്ചു അല്ലെ? ഇതാണ് ചെയ്തത്. അടുത്ത ചോദ്യം എന്താണ്? ഭഗവാൻ കർമ്മസാക്ഷിയായി നിലകൊള്ളുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണത്? ചോയ്സ് ബി. അവിടുന്ന് നമ്മുടെ കർമ്മങ്ങൾ നിരീക്ഷിക്കുന്നത് ഫലം നൽകുകയും ചെയ്യുന്നു. കർമ്മങ്ങൾ നിരീക്ഷിക്കുന്നു, അതിനനുസരിച്ച് നമുക്ക് ഫലം നൽകുന്നു. അടുത്തത് മന്ത്രം 4 അനുസരിച്ച് ഭഗവാൻ ആർക്കാണ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്? ഭഗവാനെ തന്നെ ആഗ്രഹിക്കുന്നവരെ മാത്രം. ഭഗവാനെ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം ഭഗവാനെ വെളിപ്പെടുത്തി കൊടുക്കുന്നു.
ഭഗവാൻ ഒരേ സമയം ചലിക്കുന്നു ചലിക്കുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ അജിത്യമായ ശക്തി കൊണ്ട്. ശക്തി കൊണ്ട്. ഭഗവാന്റെ അചിന്ത്യമായ ശക്തി കൊണ്ട്. മന്ത്രം 3. വിട്ടുപോയവർക്ക് അല്ലെങ്കിൽ പരാജയപ്പെട്ടവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവിടുത്തെ നിയമം ലംഘിക്കുന്നതിന് അവിടുത്തെ നിയമങ്ങൾ ലംഘിക്കുന്നതിൽ അധോഗതി ഉണ്ടാവും. അധോഗതി ഉണ്ടാവും. നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങൾ നാം മറന്നുപോയാലും ഭഗവാൻ അവയ്ക്ക് ഫലം നൽകുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാൻ കർമ്മസാക്ഷിയായി എന്നും കൂടെയുള്ളത് എന്നും കൂടെയുള്ളത്. ചോയ്സ് സി ആണ് വരുന്നത്. കർമ്മസാക്ഷിയായിട്ട് ഭഗവാൻ കൂടെയുള്ളത് കൊണ്ട്. ഭഗവാനുള്ളത് കൊണ്ട് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം സാക്ഷിയായിട്ടിരിക്കുന്ന ഭഗവാൻ നമുക്ക്. മന്ത്രം 4 അനുസരിച്ച് പ്രപഞ്ചത്തിലെ വായുവിനെയും മഴയെയും നിയന്ത്രിക്കുന്നത് ആരാണ്? പരമപുരുഷൻ ഭഗവാനാണ്. ഒരു മഹാഭാഗവതന്റെ ശരിയായ വീക്ഷണം എങ്ങനെയായിരിക്കും? എല്ലാത്തിലും ഭഗവാനും ഭഗവാനിൽ എല്ലാറ്റിലും ദർശിക്കുന്നു, ദർശിക്കാൻ സാധിക്കും. ഭൗതികമായ അളവുകോൽ അതാണ് അടുത്തത് കൊണ്ട് ഭഗവാനെ അളക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ച് മന്ത്രം 4 പറയുന്നത് എന്താണ്? ഭഗവാൻ അത്തരം കണക്കുകൂട്ടലുകൾക്ക് അതീതനാണ്. ഭഗവാൻ അത്തരം കണക്കുകൂട്ടലുകൾക്കെല്ലാം അതീതനാണ്. മന്ത്രം 5 പ്രകാരം ഭഗവാൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എല്ലാറ്റിനും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. കർമ്മബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടാൻ മന്ത്രം 2 നിർദ്ദേശിക്കുന്ന മാർഗം ഈശോവാസ്യബോധത്തോടുകൂടിയുള്ള കർമ്മം. ഈശാവാസ്യ ബോധത്തോടുകൂടി കർമ്മം. അടുത്തത് ഭഗവാൻ ഒരേ സമയം ഏറ്റവും വേഗതയുള്ളവനാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിനേക്കാൾ അവിടത്തേക്ക് കഴിയും. മായാവാദികൾക്ക് ഭഗവാന്റെ ഏത് വശമാണ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത്? മായാവാദികൾ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ്. അപ്പൊ അവര് പിന്നെ ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ അവര് മനസ്സിലാക്കോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതാണ് ആൻസർ. ഇനിയുണ്ടോ? കൂടിയുണ്ട്. ഭഗവാന്റെ അചിന്ത്യ ശക്തി എന്നാൽ എന്താണത്? മാനവബുദ്ധിക്കും യുക്തിക്കും അതീതമായ